വെൽക്കം ബാക്ക് അനദർ ബ്രാൻഡ് ന്യൂ എപ്പിസോഡ് ഓഫ് ന്യൂടെക് മീഡിയ സൊല്യൂഷൻ. ഇന്നും ഞങ്ങളൊരു വ്യത്യസ്തമായ ഒരു സ്റ്റെയർ കേസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അത് കോട്ടയത്ത് തിരുവാതിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്റ്റെയർ കേസ് വന്നിരിക്കുന്നത്. നമ്മളത് ആ വീഡിയോയുടെ പ്രത്യേകത എന്നാ ചോദിച്ചാൽ നമ്മൾ ഒരു 4 ദിവസത്തെ വർക്കുകൾ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു, അതിൻ്റെ സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് എന്തായിരുന്നു, അതിൻ്റെ തേർഡ് സ്റ്റേജ് എന്തായിരുന്നു, ഫൈനൽ സ്റ്റേജ് എന്തായിരുന്നു. ഇപ്പോഴും വീഡിയോ പണി തീർന്നിട്ടില്ല എങ്കിൽ തന്നെയും കംപ്ലീറ്റ് വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. അത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് എന്തായാലും ഗുണം ഉണ്ടാവില്ല. ലേസർ കട്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റെയർ കേസുകളെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ് ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം മുഴുവൻ കാണുക. ഓക്കെ, വീഡിയോയിലേക്ക് ഇറക്കാം. ഇത് നമ്മുടെ ലേസർ കട്ടിങ് ആയിട്ടുള്ള സ്റ്റെയർ കേസാണ്. ഇത് നമ്മൾ ജപ്പാൻ ഷീറ്റ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ അവിടെ ഉപയോഗിക്കുകയാണ്. നമ്മൾ പെയിൻ്റ് അടിക്കുകയാണ്, ടവലിൽ കുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. ഒരു തടിയുടെ ഡിസൈൻ കസ്റ്റമർ പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നതാണ്. കാരണം നമ്മൾ ബ്ലാക്കാണ് കൊടുക്കുന്നത്. ഓരോ ആൾക്കാരുടെ ഓരോ താല്പര്യങ്ങളാണ്. ഇത് ഫുൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്ന സ്റ്റേജാണ്. ഇതവിടെ പൊടി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വീടിൻ്റെ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞിട്ടില്ല, പൊടി വീഴാതിരിക്കാൻ വേണ്ടിയാണ് പൊതിഞ്ഞ് ചെയ്യുന്നത്. സ്ക്വയർ ട്യൂബ്, ജിയുടെ സ്ക്വയർ ട്യൂബ് ഉപയോഗിക്കുന്നത് പിടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതാണ് മെറ്റീരിയൽ. ഇതുണ്ട്, ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുണ്ടല്ലോ, ഇത് പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് മെഷീൻ ആക്ച്വലി ഇത് ശരിക്കും പറഞ്ഞാൽ മെഷീനെ വെട്ടുന്നതാണ്. മെഷീനിലാണ് ഇത് വെട്ടുന്നത്. മെഷീനെ വെട്ടിയിട്ട് അത് നമ്മൾ അളവെടുത്ത് വെട്ടിയിട്ട് പിടിപ്പിക്കാറാണ് നമ്മുടെ അതിൻ്റെ പതിവ്. കാഴ്ച നല്ല ഭംഗി. ഇതിപ്പോൾ ഈ ഡിസൈൻ മാത്രമല്ല, നമുക്കിപ്പം ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. നമ്മുടെ തന്നെ ഉണ്ട് ഒരു 377 ഡിസൈൻ നമുക്ക് തന്നെ ഉണ്ട്. ഇപ്പോൾ കസ്റ്റമറുടെ താല്പര്യം ഈ ഡിസൈൻ ആയതുകൊണ്ട് നമ്മൾ ഇതിവിടെ ചൂസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്ട്രോങ് ആണ്. ഇതിപ്പോൾ നമുക്കിപ്പം ഇന്നർ ഫ്രെയിമിൽ കൂടെ കൊടുക്കാം, ഔട്ടർ ഫ്രെയിമിൽ കൂടെ കൊടുക്കാൻ പറ്റും. ഇതിപ്പം ഇന്നർ ഫ്രെയിമിൽ കൂടെ കൊടുത്തിരിക്കുന്നതാണ്. ചില സ്റ്റെയർ കേസ് എന്ന് പറയുമ്പം വീതി കുറവായിരിക്കും. ആ സാഹചര്യത്തിൽ നമുക്ക് ഇതിൻ്റെ ഔട്ടർ ഫ്രെയിമിൽ കൂടെ 4x4 പ്ലേറ്റ് വെച്ചിട്ടും ഈ വന്നിരിക്കുന്ന സ്റ്റെയർ കേസ് പുറത്തുകൂടെ വിടാം. ഇതിപ്പം ഈ കണ്ടിരിക്കുന്നത് ഇന്നർ സ്പേസിൽ കൂടെ വിട്ടിരിക്കുന്നത്. അത് നമുക്ക് പുറത്തെ സ്പേസിൽ കൂടെ മാക്സിമം ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഔട്ടർ ഫ്രെയിമിൽ കൂടെ ചെയ്യാൻ പറ്റും, ഇന്നർ ഫ്രെയിമിൽ കൂടെ ചെയ്യാൻ പറ്റും. നമുക്കത് ഇപ്പം ചെയ്തിരിക്കുന്നത് ഇന്നർ ഫ്രെയിമിൽ കൂടെയാണ്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇതിപ്പോൾ ഈ ഡിസൈൻ ഇപ്പോൾ നമുക്ക് ഒരുപാട് ഡിസൈനുകൾ ഉപയോഗിക്കാം. പിന്നീട് നമുക്ക് തടിയുടെ ഡിസൈനാണ് നമ്മുടെ ഇതിൻ്റെ ഈ പിടിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഏത് ഡിസൈനോ കളറോ കാര്യങ്ങളോ ഒക്കെ നമ്മുടെ വ്യക്തിപരമായ താല്പര്യത്തിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പം കോട്ടയത്തുള്ളൊരു സൈറ്റാണ്, തിരുവാതിക്കൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇപ്പം ഓൾറെഡി നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് തൊട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ ഈ തരത്തിലുള്ള സ്റ്റെയർ കേസും വീടിന് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾക്കും ഉള്ള വീഡിയോകൾ ഞങ്ങളിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അയച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, താങ്ക് യു.